ഹായ് ഫ്രണ്ട്സ്, അതേ നമ്മളിപ്പോൾ ഇന്ന് ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ നോമ്പ് തുറക്കൊക്കെ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ കപ്പ ഇവിടെ നിന്ന് പുഴുങ്ങിയെടുക്കേണ്ട. അപ്പോൾ നമ്മുടെ കപ്പ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം അതുപോലെ പാകത്തെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഒരൊറ്റ വയസ്സിൽ തന്നെ നമുക്ക് ഈ കപ്പ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കപ്പയൊക്കെ അങ്ങനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള ആരൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതേ ഞാൻ ഉടച്ചെടുത്ത കപ്പയിലോട്ട് നമ്മൾ സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നമ്മുടെ പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പ് നേരത്തെ കപ്പ പുഴുങ്ങിയതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് കമ്മിയാണെച്ച് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ ടൈമിൽ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ അധികം എന്താണ് എണ്ണയൊക്കെ ഒന്ന് കുറച്ചിട്ട് ചെയ്തെടുക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സവാളൊക്കെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിരിക്കണം കേട്ടോ. അതിനുശേഷം തന്നെ നമ്മുടെ കയ്യിലൊന്ന് വെള്ളം തടയതിന് ശേഷം നമുക്കിതൊരു ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പാണോ നമുക്കിഷ്ടം ആ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ തവണ ചെയ്യുമ്പോൾ കൈ ഒന്ന് നനച്ചു കൊടുത്താൽ നമുക്കിത് ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. നമ്മളെല്ലാം ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് മുക്കി പൊരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട്, അതുപോലെ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് അരിപ്പൊടിയും കൂടെ ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് മൈദയും രണ്ട് ടേബിൾ സ്പൂണ് കടലമാവും ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ളിൽ കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉപ്പ് നോക്കി നമ്മുടെ മാവിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി അതുപോലെ കുരുമുളക് പൊടിയൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചാൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ കപ്പയൊക്കെ അകത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ എരിവൊന്നും അധികം ഇഷ്ടമല്ല എന്നുള്ളവർ അത് ഒഴിവാക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നന്നായിട്ട് നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒട്ടും കട്ടയില്ലാതെ തന്നെ കലക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരുവത്തിലാട്ടോ നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അതിലോട്ട് നമ്മുടെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് നമ്മുടെ കപ്പയുടെ റോള് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ എണ്ണയിലെടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കപ്പൊക്കെ കുക്കായത് കാരണം അധികം കിടന്ന് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ പുറമേ ഉള്ള ഈ മാവ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മാത്രം മതി നമുക്ക്. അപ്പം നമുക്ക് എല്ലാം തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഫസ്റ്റ് ബാച്ച് കപ്പ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നല്ല ചിലവ് കുറഞ്ഞ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളായിട്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഈ നോമ്പിനൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ ടൊമാറ്റോ സോസും കൂടെ കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം ആണ് കേട്ടോ ഇത്.